ഇത് കുതിരക്ക് ഓടാനുള്ള റാമ്പാണ്. ആളെ കയറ്റി സവാരി ചെയ്യുന്ന രീതിയിലൊന്നും ആയിട്ടില്ല, വലിയ താമസമില്ലാതെ അങ്ങനെ ആക്കും. എന്നാ കുഞ്ഞേത് കുതിര. കുതിര റൈഡ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യണ കിറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതാ കുതിര നിൽക്കണം. നമ്മൾ അന്ന് വന്ന് കണ്ടതിനേക്കാളും കുറച്ചുകൂടെ മെലിഞ്ഞല്ലേ. ആനെ കണ്ട. ഇതോ നിൽക്കുന്ന ആന. ആനയാണാ നിൽക്കണതോ? കണ്ട. വെള്ളയും കിട്ടും. നമ്മളീ കുഞ്ഞിൻ്റെ മുയലിൻ്റെ ചെവി കണ്ണൊക്കെ ഇങ്ങനെ ചുവന്നിരിക്കണേ. ചോദിച്ചേ, മുയലിനോട് ചോദിച്ചേ എന്നാ പറ്റിയെന്ന് പേര്. അപ്പോൾ ഇവിടാണ് നമ്മുടെ മുയലിൻ്റെ ഷെഡ്. ഇതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അതാണ് ഇന്നത്തെ വ്ളോഗ് വീണ്ടും ഒന്ന് എടുക്കാനുണ്ടായ റീസൺ എന്ന് പറയുന്നത്. ഇതാണ് യമുവിൻ്റെ കൂട്. ഇതൊക്കെ പ്രീവിയസ് നമ്മുടെ വ്ളോഗിൽ നമ്മൾ കണ്ടതാണ്. बुलेट का साउंड ഇത് കുതിരക്ക് ഓടാനുള്ള റാമ്പാണ്. ആളെ കയറ്റി സവാരി ചെയ്യുന്ന രീതിയിലൊന്നും ആയിട്ടില്ല, വലിയ താമസമില്ലാതെ അങ്ങനെ ആക്കും. കൂടൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. കുതിര റൈഡ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യണ കിറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതാ കുതിര നിൽക്കണം.
നമ്മൾ അന്ന് വന്ന് കണ്ടതിനേക്കാളും കുറച്ചുകൂടെ ഒക്കെ മെലിഞ്ഞല്ലേ? എന്നാ കുഞ്ഞേത്? കുത്തിര. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്, ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതോ ആനെ കണ്ട? ഇതോ നിൽക്കുന്ന ആന. ആനയാണാ നിൽക്കുന്നത്? ഇല്ലേ, കുറഞ്ഞില്ലേ പാറ? ആ സൈഡിലൊക്കെ നോക്കി. ആ ഭാഗത്ത് കുറഞ്ഞു. അപ്പോൾ ഇവിടാണ് നമ്മുടെ മുയലിൻ്റെ ഷെഡ്. ഇതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അതാണ് ഇന്നത്തെ വ്ളോഗ് വീണ്ടും ഒന്ന് എടുക്കാനുണ്ടായ റീസൺ എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് ഇവിടെ ആണ്. സെയിലുണ്ടോ കേട്ടോ? അതെ. വെള്ളയും കിട്ടും. എൻ്റർലി ഇത്രയും കൂടുതലാണ് ഇതിനെ ഇട്ടേക്കണത്. കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. ഇന്ന് ബ്രീഡ് ചെയ്തതിന് ശേഷം സെയിലൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. കുഞ്ഞിവിടൊക്കെ കറങ്ങി കിടപ്പുണ്ട്. വാങ്ങാനാ? കുഞ്ഞായിട്ടേ കൊടുക്കുള്ളൂ. കുഞ്ഞ് വാങ്ങാം, നമുക്ക് വാങ്ങാം. പിന്നെ ഫുഡായിട്ട് എന്നാ കൊടുക്കുന്നത്? രാവിലെ കടല കൊടുക്കുന്നതിന്റെ കൊടുത്ത ഫീഡ് കൊടുത്തത്. അപ്പം ടോട്ടൽ എത്ര നേരം കൊടുക്കാറുണ്ട്? 3 നേരം. രാവിലെ കടല രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല കുതിർന്നിരിക്കും. ഇപ്പൊ കാടയില്ലേ? കാടക്കോഴിയില്ലേ? ഇല്ല. ഇത് വേറെ ടൈപ്പ് ബ്രീഡാണോ? തുറക്കാൻ പോകാം. ആണോ? ആ, ഓക്കെ.
അമ്മണി കുഞ്ഞിൻ്റെ മുയലിൻ്റെ ചെവി കണ്ണൊക്കെ ഇങ്ങനെ ചുവന്നിരിക്കണേ. ചോദിച്ചേ, മുയലിനോട് ചോദിച്ചേ എന്നാ പറ്റിയെന്ന് ചോദിച്ചു. നോക്കണം. ഇത് മാത്രം വേറൊരു ടൈപ്പ് ബ്രീഡാണ്. ഫേഷ്യൽ സ്ട്രക്ചറിലെ മാറ്റമുണ്ട്. കണ്ടില്ലേ? ചമ്മന്തി അല്ല, പുട്ട് കഴിക്കുമോ? ചമ്മന്തി അവരെ മമ്മ ഇത് ഇത് വേറെ ഏതാടാ? വേറെ ഏതോ ബ്രീഡാണ് അല്ലേ? മുഖത്തിലൊക്കെ മാറ്റമുണ്ടോ? അതിന് കഴുത്തിന് നീളം കുറവുണ്ടോ? മറ്റേ കഴുത്തിന് നീളമുണ്ടല്ലോ. കഴുത്തിന് തന്നെ നിങ്ങളുടെ എല്ലാവരെയും റിക്വസ്റ്റ് പ്രകാരം റോ ഫുട്ടേജ് തന്നെയാണ് ഈ വ്ളോഗിന് അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഇതിൽ വലിയ എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് മ്യൂസിക് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇവിടെ സെൻഡ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ലവ് യു ഓൾ, ബൈ. ഇത് കറുപ്പല്ലേ? ഇത് കറുപ്പ്, ഇത് വെള്ളം. ഏ